ഹലോ ഓൾ, ഇന്ന് നമുക്കൊരു ഈസി ടേസ്റ്റി നെയ്ച്ചോറ് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളക്, 4 ഏലയ്ക്ക, 5 ഗ്രാമ്പൂ, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പുതിനയില, കറിവേപ്പില, ഇത്രയാണ് വേണ്ടത്. അരി ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് മാറ്റി വെച്ചിട്ടുള്ള അരിയാണ്. കുക്കറിലാണ് ചോറ് വയ്ക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് എണ്ണ ഒഴിച്ച് സവാള മൂപ്പിച്ചെടുക്കാം. സവാള ഇങ്ങനെ മൂപ്പിച്ചെടുത്തിട്ട് ആ എണ്ണയിൽ നമ്മൾ ചോറുണ്ടാക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും. സവാളയുടെ ഒരു ഫ്ലേവർ ആ എണ്ണയ്ക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ സവാള നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഈ ഒരു പരുവത്തിന് കോരി മാറ്റണം. ഒരുപാട് കരിയാൻ പാടില്ല. അതിനുശേഷം നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ ആവശ്യത്തിന് നെയ്യ് കൂടെ ചേർക്കാം. നെയ്യ് ഓരോരുത്തരുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. പിന്നെ നേരത്തെ എടുത്തു വെച്ച പട്ട, ഗ്രാമ്പൂ, ഏലയ്ക്ക, അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് എണ്ണയിലിട്ടിട്ട് അത് മൂക്കുമ്പോൾ സവാള ഇടാം. സവാള നന്നായിട്ട് വഴണ്ട് കഴിയുമ്പോൾ 2 പച്ചമുളക് കീറിയതും, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വെള്ളം തിളപ്പിക്കാൻ വെച്ചതാണ്. 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് വെള്ളം എടുക്കേണ്ടത്. അരി നമുക്ക് സവാളയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ സമയത്ത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കണം. അത് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് പുതിനയിലയും, പിന്നെ വേണമെങ്കിൽ കരിവേപ്പിലയും മല്ലിയിലയും ഇടാം. അതിനുശേഷം ആ തിളച്ച വെള്ളം നമുക്ക് അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഒരു വിസിൽ കേട്ടാൽ മതി. ഒരു വിസിലിൽ തീ ഓഫ് ചെയ്തിടണം. ആവി പോയി കഴിയുമ്പോൾ കുക്കർ തുറക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് കോരി വെച്ച സവാള ഇട്ട് ഗാർണിഷ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ പുതിനയിലയോ, പിന്നെ മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ അതിൻ്റെ കൂടെ ഇടാം. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ളൊരു നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പയറുകറിയുടെ കൂടെയും ബീഫ് കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ളൊരു നെയ്ച്ചോറ് റെസിപ്പിയാണ്. കുക്കിംഗ് പഠിച്ച് തുടങ്ങുന്നവർക്ക് തന്നെ ഈസി ആയിട്ട് വയ്ക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ബൈ ബൈ.